ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പഴം കൊണ്ടുള്ള കിളിക്കൂട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ, പഞ്ചസാര ഒരു ബൗൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കാപ്പൊടി. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കാപ്പൊടിയും കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളർ ഏകദേശം ഒന്ന് മാറും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയിട്ട് ഒരു ലൈറ്റ് ബ്രൗണിഷ് കളർ ആവുന്നവരെ വഴറ്റി കൊടുക്കണം. നന്നായി വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: സേമിയം ചെറുതായി പൊടിച്ചത്, നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, പഴം 3 പഴം ഞാൻ ഉടച്ചതാണ്, കൈവച്ച് ഉടച്ചെടുത്തതാണ്, ഒരു കോഴിമുട്ട. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കയ്യിൽ പഴം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് കയ്യിൽ തൂവി കൊടുക്കുക. എന്നിട്ട് അല്പം പഴം കയ്യിലേക്ക് എടുത്തിട്ട് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുക. അധികം കട്ടിയില്ലാണ്ട് നന്നായി പരത്തി കൊടുക്കുക. ഇതേപോലെ ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊന്നൊരു ബോൾ പോലെ ഉരുട്ടിയെടുക്കണം. തേങ്ങ ഒട്ടും പുറത്തേക്ക് വരാത്ത രീതിയിൽ ഒരു ബോളിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഉരുട്ടിയെടുക്കുക. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോഴിമുട്ടയിലൊന്ന് മുക്കി കൊടുക്കണം. മുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് സേമിയത്തിലൊന്നും കൂടി മുക്കിയിട്ട് എടുത്തു വെക്കാം. എല്ലാ ഭാഗത്തേക്കും സേമിയ നന്നായി ആയിട്ടുണ്ട്. ഞാൻ 2 ബോൾസ് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് പൊരിക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ചെറിയ തീയിൽ വേണം വെക്കാൻ. അതുപോലെ തന്നെ എണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷം ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നല്ലെങ്കിൽ എണ്ണ കുടിച്ചിട്ട് ആകെ എണ്ണമയമായി പോവും. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ സൈഡും തിരിച്ചിട്ടിട്ട് ഒരു ബ്രൗണിഷ് കളറാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.